പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് കമൻറ്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ക്രാഡിയാക്കിൻ്റെ XC900 കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് റോഡ് ചെയ്യണമെന്ന്. നമുക്ക് വണ്ടി കിട്ടി. ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വണ്ടി കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ഇരിക്കണുണ്ടോ? ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഏരിയയിലാട്ടോ. ഇതൊരു റോക്ക് സെക്ഷനാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇതിലൊരു വഴിയുണ്ട്. അതിൽ നമുക്ക് കയറി മേളിൽ ചെന്നിട്ട് തിരിച്ച് ഡൗൺ ഹിൽ ചെയ്ത് ഇതിലേക്ക് വരാം കേട്ടോ. പിന്നെ അടുത്ത് വേറെ ഏതെങ്കിലും സ്പോട്ട് ഉണ്ടോ എന്ന് നോക്കാം. തൽക്കാലം നമുക്ക് ഈ ഒരു റോഡൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. എന്നിട്ട് നോക്കട്ടെ. ഇതിപ്പം ഒരു ഫസ്റ്റ് വീഡിയോ ആണ്. ചെറിയൊരു അധികം ചെയ്യുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്നൊരു ട്രയൽ എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. എന്നിട്ട് നമുക്ക് മാക്സിമം നെക്സ്റ്റ് ഡേയിലൊക്കെ ഇതിലും നല്ല സ്പോട്ടൊക്കെ ഒന്ന് ഫൈൻഡ് ചെയ്തിട്ട് കുറേ കാര്യങ്ങളൊക്കെ വീണ്ടും നമുക്ക് എന്തായാലും കുറച്ച് ദിവസം വണ്ടി നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പല പല ടെറൈൻസൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിതുകൊണ്ട് വലിയ എക്സ്ട്രീം ആയിട്ടുള്ള ഓഫ് റോഡ് കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഇതൊരു 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ പരിമിതികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പരിമിതിയിൽ നിന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫ് റോഡ് കാര്യങ്ങളെല്ലാം ചെയ്യാം. വെറുതെ നമ്മൾ തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിക്കുന്നത് ശരിയല്ല. അപ്പം നോക്കാം. നമുക്ക് വലിയ എന്താ പറയുക അധികം ജമ്പിങ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം അതിന് പറ്റിയ സസ്പെൻഷൻ ട്രാവൽ കാര്യങ്ങളൊന്നും അല്ല. ടോട്ടൽ ആ ഒരു വണ്ടി അങ്ങനെയാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കും. അതുകൊണ്ട് ഇതൊരു എക്സ്ട്രീം ഓഫ് റോഡ് കാര്യങ്ങളൊന്നും അല്ല. ഒന്നാമത് ഞാൻ അത്ര എക്സ്ട്രീം ഓഫ് റോഡ് ചെയ്തുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നുമില്ല. അതൊരു മെയിൻ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊരു വണ്ടി നോക്കുന്നത് നിങ്ങൾക്ക് അത്യാവശ്യം ഓഫ് റോഡൊക്കെ ചെയ്യണം. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു വരുന്ന വീഡിയോയിലൊക്കെ ആയിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ഈ വണ്ടീനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഓവറായിട്ടൊന്നും പണിയെടുപ്പിക്കുന്നില്ല. ഓക്കെ. അപ്പോൾ ഈ വഴിയാണ് നമുക്ക് കയറി പോകണം കേട്ടോ. ചവിട്ടി കയറ്റാൻ പറ്റുമെന്ന് തോന്നണില്ല. നല്ല പാറയൊക്കെ കേട്ടോ. ഇത് ചവിട്ടി നമ്മളങ്ങനത്തെ വേറെ കയറി പോകില്ല. അപ്പം ഒരു കാര്യം ചെയ്യാം, തള്ളി കയറ്റാണ്ട് തിരിച്ചിറങ്ങി വരാം കേട്ടോ. കുറച്ചൊന്ന് നമ്മളൊന്ന് സ്റ്റോപ്പായ പിന്നെ കയറി കെട്ടാൻ പാടാം. ഇത് നമ്മൾ ഏകദേശമൊക്കെ നമ്മുടെ വരാട്ടുമേട് പോയി ചെയ്തില്ലേ, അതുപോലെ കേട്ടോ. മൊത്തം പൊളിഞ്ഞ് കിടക്കുക. ഒന്നുകൂടെ നോക്കാം. ഇല്ല, റിസ്ക്കാ. കാരണം മൂവ് ആവില്ല. നല്ല വെയിലാട്ടോ. അത്രയും കയറി തന്നെ മടുത്തു. അതപ്പോൾ ഇത് കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു റബ്ബർ തോട്ടം. പിന്നെ ആ സൈഡിൽ പൈനാപ്പിളാട്ടോ. 2 മിനിറ്റ് കയറട്ടെ. ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിലെ കുറച്ച് വഴിയുണ്ട് അങ്ങോട്ട്. അവിടെ ചെന്നിട്ട് തിരിച്ച് കയറി വന്ന് ഈ വഴി അങ്ങ് ഇറങ്ങിപ്പോവാം. അപ്പോൾ ഞാൻ എയറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സീറ്റ് ഹൈറ്റ് കുറച്ച് വെക്കട്ടെ. കുറച്ച് ഇത്രയും മതി നമുക്ക്. ഓക്കെ. അധികം ദൂരമില്ല. എവിടെ വരെ നമുക്ക് പോകാൻ പറ്റും. ഇതുകൊണ്ട് തീരും കേട്ടോ. ഇനി വന്ന വഴി തന്നെ കയറി പോകണം നമുക്ക്. ടു ബി ഫ്രാങ്ക്, എനിക്ക് ആകെ ഒരു കോൺഫിഡൻറ്റ് കുറവുള്ളതെന്ന് വെച്ചാൽ ഇതിന് ബ്രേക്കാണ്. വെറും പഴം ബ്രേക്കാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു വണ്ടി തരുമ്പോഴും ബ്രേക്ക് അത്ര കറക്റ്റ് അല്ലായിരുന്നു. പിന്നെ അവർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് തന്നത്. കാരണം ഇതേ ടെസ്റ്റ് റൈഡ് വണ്ടിയാണ്. അപ്പോൾ എല്ലാവരും കൊണ്ടുപോയി ആകെ മൊത്തം കുളമാക്കി വെച്ചേക്കും കേട്ടോ.
അത്ര നല്ലൊരു കണ്ടീഷനല്ല. ആ ഒരു ചെറിയൊരു ഇത് മാത്രമേ മനസ്സിലുള്ളൂ. കാരണം ഏറ്റവും ആവശ്യം വേണ്ട ഇങ്ങനെ ഇറക്കം കയറുമ്പോൾ ബ്രേക്ക് പ്രോപ്പർ അല്ലെങ്കിൽ പിന്നെ അത് മതി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരികെ കേട്ടോ, നമ്മൾ കയറി വന്ന സെയിം വഴി. അതെ, അതിനകത്ത് കയറി കുടുങ്ങിയിട്ടുണ്ട്. നല്ല കല്ലാട്ടോ, ഈ ഒറ്റ കാറ്റ് പിടിച്ചത് വേറെ തെരുവപ്പല്ലൊക്കെ വായിക്കും. ഈ ഒരു സെക്ഷൻ ആ ഒരു സെക്ഷൻ മാത്രമേ കടുപ്പ് പറഞ്ഞു. അത് ഓഫറാണോ? വീട്ടിലേക്ക് ഒന്ന് കയറി. എൻ്റെ അമ്മ കാലൊരു രക്ഷയില്ലാത്ത വീട്ടിലെന്ന് പറഞ്ഞാൽ മരുന്നൊക്കെ വെച്ച് കെട്ടിയൊരു ഫീലാട്ടോ നീർന്ന്. ആ തെരുവപ്പല് മൊത്തം കൊണ്ട് വരഞ്ഞ് കയറി എയർപോർട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങി വന്ന വഴിയാട്ടോ, ക്രഷറിൻ്റെ അതിലുള്ള വഴിയാണ്. ടിപ്പർ ഇറങ്ങിയാണ് ഒടുങ്ങി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ എത്തിയിട്ടോ.